എയർബസിൽ 22ാമത്തെ വയസ്സിൽ ജോലി കിട്ടുക, അതും UK കിട്ടുക എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്ത കോഴ്സ് പഠിച്ചിട്ട് കാര്യമില്ല. ഇഷ്ടപ്പെട്ട കോഴ്സ് കഷ്ടപ്പെട്ട് പഠിക്കുക. അതിഥിയുടെ പാലപ്പം മിക്സ് ആണ്. 1 hour കൊണ്ട് ഇത് സെറ്റ് ചെയ്തെടുക്കാം. പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നോരോന്നായി പറക്കിയിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാൻ്റെ ഡെയിലി ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണമൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. സോ ഇവിടുത്തെ ഓണത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം കഴിഞ്ഞാലും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സെലിബ്രേഷൻ ഉള്ളത്. കാരണം എല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ സാറ്റർഡേ സൺഡേയിലാണ് ഫാമിലി ആയിട്ടൊന്ന് ഒരുമിച്ച് കൂടാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ കമ്മ്യൂണിറ്റിയിലും ഓരോ ആഴ്ചയിലായിരിക്കും പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരു ഒക്ടോബർ പകുതി വരെ നമുക്ക് ഓണപരിപാടി തകർത്ത് നടക്കും. എനിക്കൊന്ന് കേരളത്തിനെക്കാട്ടി കൂടുതലും എന്നോട് കുറേ പേരും പറഞ്ഞു അത്. ഞാനിങ്ങനെ പോസ്റ്റൊക്കെ ഇരുന്ന് കണ്ടിട്ട് ചേച്ചി എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സെലിബ്രേഷൻ. സത്യമാണ്. 8 ദിവസവും ഓണസദ്യ കഴിച്ച ഒരാളാണ് ഞാൻ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. പല വീടുകളിൽ അതുപോലെ തന്നെ ടിൻലി ബൈ ഷെഫ് കാർണവറുടെ സദ്യ നിങ്ങളെല്ലാവരും കഴിച്ചു. ഒരുപാട് പേര് കഴിച്ചു, അഭിപ്രായങ്ങൾ എന്നോട് പറഞ്ഞു. താങ്ക് യു സോ മച്ച്. അതുപോലെ തന്നെ നമ്മുടെ ജാക്മിയുടെ പ്രൊഡക്റ്റും ട്രൈ ചെയ്തു. സോ അപ്പം കിട്ടിയ ആളുകളെല്ലാവരും ഹാപ്പിയാണെന്ന് പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഓർഡർ ചെയ്ത ചില ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ജാക്മി. എനിവേ സോ ഹാപ്പി. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിലൂടെ ഒരുപാട് കടകളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. സന്തോഷിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള ഇൻഫോർമേഷൻ എനിക്ക് വ്ളോഗിലൂടെ പറയാൻ നേരത്ത് നിങ്ങളത് കണ്ട് നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആയി എന്ന് പറയുമ്പോഴാണ് എനിക്കൊരു തൃപ്തി വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാനിപ്പോൾ ഹെഡ് ഫോർഷയിലാണുള്ളത്. ഇവിടെ എന്താണ് എന്നായിരിക്കില്ലേ വിചാരിക്കുന്നത്. ഇവിടെ ഞാൻ ഒരു ഗ്രാജുവേഷൻ കൂടെ കൂടാൻ വന്നിരിക്കുകയാണ്. വേറെ ആരുടെയല്ല, നമ്മുടെ ഇബ്രുമോൻ എന്ന് ഒരുപാട് സ്പെഷ്യൽ കാര്യങ്ങൾ പറയാനുണ്ട്. ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഇപ്പം വന്നിരിക്കുന്നത് സെൻറ്റ് ആൽബൻസ് കത്തീഡ്രലാണ്. സോ ആക്ച്വലി സെറിമണിയുടെ അകത്ത് കടക്കുന്ന സമയം കൊണ്ട് ഇബ്രുമോൻ രാവിലെ 5 മണിക്ക് എണ്ണിച്ച്, 5 മണിക്കല്ല 3 മണിക്ക് എണ്ണിച്ച് 4 മണിക്ക് ട്രെയിൻ പിടിച്ച് വീട്ടിൽ 7 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം വന്നതും അവൻ റെഡി ആവുന്നതും കല്യാണ ചെറുക്കനെ ഒരുക്കുന്ന പോലെയാണ് ഞാൻ റെഡി ആക്കിയേക്കുന്നത്. അപ്പം ഞാൻ അകത്ത് കയറുന്ന സമയം കൊണ്ട് അത് കണ്ടിട്ട് ഓടിവാ. ഓക്കെ, റെഡിയായോ? എനിക്ക് വയ്യ, ഫുൾ സെറ്റപ്പിലാണ്. ഞാൻ ഈ കല്യാണത്തിന് ഒരുക്കുന്ന പോലെയാണ്. ലാസ്റ്റ് പെർഫ്യൂം ആക്ച്വലി ഞാൻ അടിക്കാമെന്ന് കരുതിയിട്ടിരിക്കുകയാണ്. ഗൈസ് കമൺ, എവിടെ ഞാൻ തന്നെ വ്ളോഗ് എടുത്ത് ഫുൾ സെറ്റപ്പ്. ഐ എം സോ ഹാപ്പി ബ്രൂ. അതാണ് ഇതിനകത്ത് മെയിൻ കാര്യം, പെർഫ്യൂമിലല്ല. എങ്ങോട്ടാണ് സെറ്റപ്പായിട്ട് പോകുന്നത്? ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്താണെന്ന്. എങ്ങോട്ടാ പോകുന്നേ? എന്റെ ഗ്രാജുവേഷൻ ആണല്ലേ. സോ അത് ഞാൻ വിശേഷങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും അല്ലേ? വെയിറ്റ് ആൻഡ് സീ അല്ലേ? അതെ, നമുക്ക് കാണാം. അപ്പോൾ ഓൾ സെറ്റ് ടു ഗോ? എക്സൈറ്റഡ്, വെരി ഗുഡ്. അതിഥിയുടെ പാലപ്പം മിക്സ് ആണ്. 1 hour കൊണ്ട് ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ പാലപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ ഞാൻ മുട്ടയും ചിക്കനും എല്ലാം കൂടെ ചേർത്തൊരു സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരിവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ കണ്ടല്ലോ, ഇബ്രുമോൻ അപ്പൊക്കെ കഴിച്ചതേ ഇവിടെ കുട്ടപ്പനായിട്ട് റെഡി ആയിട്ട് വന്നിട്ട്. ഹലോ, കൺഗ്രാറ്റുലേഷൻ. 2 കാര്യങ്ങൾക്ക്. എയർബസിൽ ജോലി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഗ്രാജുവേറ്റ് ആവുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടിയുണ്ട്. എന്താ ഇബ്രു പറയാനുള്ളത്? ഒരുപാട് പിള്ളേർക്ക് കേൾക്കാനുണ്ട്. അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് ചെയ്തു എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ. അത് കഴിഞ്ഞിട്ട് എയർബസിൻ്റെ ഗ്രാഡ് സ്കീമിൽ ജോയിൻ ചെയ്തു. ഈ കഴിഞ്ഞ മൺഡേ ഞാൻ ജോയിൻ ചെയ്തു. എൻ്റെ വ്ളോഗിൽ ആദ്യമായിട്ടായിരിക്കും പ്ലസ് ടു കഴിഞ്ഞ ഒരു പയ്യൻ UK വന്ന് ഗ്രാജുവേറ്റ് നേടുന്നത് കാണുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ട്. ഞാൻ ഇന്ന് മൈക്ക് ഒന്ന് കൊടുത്തിട്ട് ക്യാമറ ഒന്ന് തിരിച്ചു വെച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഓക്കെ, ഡൺ? ഓക്കെ. അപ്പോൾ മോനെ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് 4 വർഷം കഴിഞ്ഞു. നമ്മൾ UK ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്? ബിക്കോസ് ഞാൻ ഭയങ്കരമായിട്ട് മോൻ്റെ എന്താ പറയുക ഒരു ലൈഫ് സ്റ്റൈൽ കണ്ട ഒരാളാണ്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു 2 years കഴിഞ്ഞിട്ടാണ് തോന്നുന്നു, അല്ല 1 year കഴിഞ്ഞിട്ടാണ് പരിചയപ്പെട്ട്. പക്ഷേ ആ പരിചയപ്പെടലും ഇതുപോലെ തന്നെയായിരുന്നു, ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പരിചയപ്പെടലായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇവിടെ വരെയുള്ളൊരു ജേർണി. ഓക്കെ, അവിടെ നിന്ന് നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളോടും എന്താണ് പറയാനുള്ളത്? നാട്ടിൽ നിന്ന് വരുന്നവർക്ക് എനിക്ക് മെയിൻലി പറയാനുള്ളത്, ലൈക്ക് നിങ്ങൾ സ്കോപ്പ് നോക്കിയിട്ട് ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്ത് വരണ്ട. ലൈക്ക് എൻ്റെ ഒരു വിശ്വാസത്തിൽ സ്കോപ്പെല്ലാം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത്
നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു ഒപ്പീനിയൻ ചോദിക്കും, ലൈക്ക് ഇപ്പം ഒരു കോഴ്സിനെ കുറിച്ച് ഒപ്പീനിയൻ ചോദിക്കുമ്പം ആ വ്യക്തിക്ക് ആ കോഴ്സിനെ കുറിച്ച് ഒരു നെഗറ്റീവ് ഇംപ്രഷനാണ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഒബ്വിയസ്ലി നമ്മുടെ അടുത്തും ആ നെഗറ്റീവ് പെർസ്പെക്റ്റീവോടെ നമ്മുടെ അടുത്ത് പറയത്തുള്ളൂ. പക്ഷേ അതേസമയം ഒരു കോഴ്സ് പാഷനേറ്റ് ആയിട്ട് എടുത്ത് ഇവിടെ പഠിക്കാൻ വന്ന ഒരാളത്താണ് നമ്മൾ ഒപ്പീനിയൻ ചോദിക്കുന്നതെങ്കിൽ അവർ അതിനൊരു 10 times മെച്യൂറായിട്ട് ലൈക്ക് നല്ല പോസിറ്റീവിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു ബിലീഫാണ്, ഞാൻ ഈ കോഴ്സ് പഠിച്ചാൽ എനിക്ക് പറ്റും. അപ്പം നാട്ടിലിപ്പോൾ പൊതുവേ കണ്ടുവരുന്നൊരു സിസ്റ്റം അതാണ്, നീ ഈ കോഴ്സ് പഠിക്കാൻ പോകുമ്പോൾ ഇതിനവിടെ സ്കോപ്പില്ല, ഇതിന് ഈ കൺട്രിയിൽ സ്കോപ്പില്ല. പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു സ്യൂഡോ തെറ്റിദ്ധാരണയാണ്. സ്കോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ തനിയെ ഉണ്ടാക്കുന്നതാണ്. നമ്മളുടെ പാഷനും നമ്മളുടെ പെർസീവറൻസും ഒക്കെ കൊണ്ട് നമ്മൾ തനിയെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഓരോ ജോബും. സക്സസ്ഫുള്ളായിട്ട് ഈ ലോകത്തിരിക്കുന്ന ആരുടെ ഒരു ബയോ ബാക്ക്ഗ്രൗണ്ട് പ്രൊഫൈൽ എടുത്ത് നോക്കിയാലും കുറേ ഹാർഡ് വർക്ക് ചെയ്ത സ്ട്രഗിൾ ചെയ്ത സ്റ്റോറീസ് ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ അതിലെല്ലാം അവർ കൈവിടാതെ കാത്തിരിക്കുന്നത് അവരുടെ പാഷനും അവരുടെ ഹാർഡ് വർക്കുമാണ്. അപ്പം കയറി വരുന്നതൊക്കെ അടിപൊളി, ലൈക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും UK എന്ന പോലെ ഒരു കൺട്രി വരിക, പഠിക്കുക. പക്ഷേ വരുമ്പം ഇഷ്ടമുള്ള കോഴ്സ് എടുത്ത് പഠിക്കാൻ വരിക. അതിപ്പോൾ എത്ര കട്ടി ആയിക്കോട്ടെ, അതിൽ പ്രശ്നമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്ത കോഴ്സ് പഠിച്ചിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ട കോഴ്സ് കഷ്ടപ്പെട്ട് പഠിക്കുക. അതാണ് ഒരു മെയിൻ ടാഗ് ലൈൻ. ഇപ്പോൾ ഈവൻ നമ്മൾ ജോബ് ആപ്ലിക്കേഷൻസ് അപ്ലൈ ചെയ്യുകയാണെങ്കിലും എന്താ പറയുക, നമുക്ക് ആ ഒരു പാഷനോടെ നമുക്ക് CV ആണെങ്കിലും കവർ ലെറ്റർ ആണെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും അസസ്മെൻറ്റ് സെൻ്റർ ഇരിക്കുമ്പോഴൊക്കെ ബാക്കി റിക്രൂട്ടേഴ്സിന് നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ബോഡി ലാംഗ്വേജിൽ അവർക്കത് മനസ്സിലാവും നമ്മൾ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടാണ് ഒരു വർക്കിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നോർമലി ചുമ്മാ ഒരു ജോലിയാണ്, ഞാനെന്നാൽ ഈ ജോലി അപ്ലൈ ചെയ്ത് നോക്കട്ടെ, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്താൽ അത് അവർക്ക് കറക്റ്റ് മനസ്സിലാവും. കാരണം നമ്മൾ ആദ്യത്തെ ജോബ് ആപ്ലിക്കേഷൻ ആയിരിക്കും ഇത്, പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ 100ാമത്തെ 16ാമത്തെ ഒക്കെ ആപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ അവർക്ക് അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. ഒരാളുടെ ഐ ടു ഐ നോക്കുന്നതും ആ ഒരു ബോഡി ലാംഗ്വേജിനൊക്കെ മനസ്സിലാവും. എനിക്ക് ഈ ജോലി ഞാൻ 10-11 വർഷം എടുത്തു. കൊച്ചിലെ ആഗ്രഹിച്ചു, അതിനുവേണ്ടി ഒരു 8 വർഷത്തോളം ഞാൻ ആഗ്രഹിച്ചു, സ്വപ്നം കണ്ടു. പിന്നെ ഒരു 4 വർഷം ഇതിനുവേണ്ടി ഞാൻ കഠിന പ്രയത്നം ചെയ്തു. പിന്നെ ഒരു 1 വർഷം നീണ്ട കാത്തിരിപ്പുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ നിൽക്കുന്ന എയർബസ് എന്ന എൻ്റെ സ്വപ്നത്തിൽ ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പം ഞാനിപ്പം വർക്ക് ചെയ്യുന്ന ലാൻഡിംഗ് ഗിയർ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. എയർബസിൻ്റെ 350 ഫ്ലീറ്റിലെ A350 എന്ന് പറഞ്ഞ എയർക്രാഫ്റ്റിൻ്റെ ലാൻഡിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, ബ്രിസ്റ്റലാണ്. ഫിൽട്ടൺ ആണ് എയർബസിൻ്റെ സൈറ്റ്. അപ്പം എയർബസ് UKയുടെ മെയിൻ 2 ഡിപ്പാർട്ട്മെൻറ്റ്സ് വെച്ചാൽ ഒന്ന് ലാൻഡിംഗ് ഗിയറും പിന്നെ ചെറിയ വിങ് സ്ട്രക്ചേഴ്സ്, ഫ്ലൈറ്റ് ഫിസിക്സ്, അങ്ങനെ കുറച്ച്. പക്ഷേ മെയിൻലി UK ലാൻഡിംഗ് ഗിയറിനാണ് അറിയപ്പെടുന്നത്. പിന്നെ ജർമ്മനിയിൽ ഉണ്ട്, സ്പെയിൻ ഉണ്ട്. അവരുടെ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സ് ഫ്രാൻസിലാണ്, ടുലൂസിലാണ്. അവിടെയാണ് എല്ലാ എയർക്രാഫ്റ്റിൻ്റെയും കമ്പോണൻസ് പോയിട്ട് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പം UK ഒരു വൺ ഓഫ് ദ പവർഫുൾ നേഷൻ ആണ് എയർബസിൻ്റെ. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനകളും എൻ്റെ ഉമ്മാടെയും കൊച്ചുമ്മമാരുടെയും ചേച്ചിയുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതൊരു മെയിൻ ഫാക്ടറാണ്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. പിന്നെ യൂണിവേഴ്സിറ്റിയിൽ വേറൊരു കാര്യം, ഈ യൂണിവേഴ്സിറ്റി വരുമ്പം പലരും ഇപ്പോൾ വരുന്നത് ലൈക്ക് കയറി വരിക, പിന്നെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ലൈക്ക് ബാക്കിയുള്ള ഏജൻസിക്കാർക്ക് കൊടുക്കുക, അങ്ങനെ ലൈക്ക് മണി കൊടുത്തിച്ച്. പക്ഷെ അങ്ങനെ കൊടുത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മളൊരു ഇൻ്റർവ്യൂവിൽ പോയിരിക്കുമ്പോൾ അവരത് ചോദിക്കും, നിങ്ങൾ CV എഴുതുമ്പോൾ ചോദിക്കും, ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തറിയാമെന്ന് ചോദിക്കുമ്പോൾ നമ്മളുടെ ആ കൊടുക്കുന്ന ആൻസറിൽ നിന്ന് അവർക്ക് മനസ്സിലാവും നമ്മളാണ് ആ പ്രോഗ്രാം ചെയ്തെങ്കിൽ, ആ പ്രോജക്റ്റ് ചെയ്തെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും, ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ റിസൾട്ട് കിട്ടിയത്. പക്ഷെ നമ്മൾ അതേസമയം പുറത്തൊരു ഏജൻസിക്ക് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ എൻഡ് റിസൾട്ട് ഉണ്ടാവും, 70%, 80% ഒക്കെ നമുക്ക് കിട്ടും, മാർക്ക് കിട്ടും ഗ്രേഡിന് വേണ്ടിയിട്ട്. പക്ഷേ പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാകത്തില്ല. ഇന്നത്തെ കമ്പനിക്കാർ മെയിൻലി നോക്കുന്നതാണ് പ്രാക്ടിക്കൽ സ്കില്ലും, പിന്നെ നമുക്കതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഡിഗ്രി ലൈക്ക് എപ്പോഴും പിന്നെ ഒരു തെറ്റിദ്ധാരണയാണ്, ലൈക്ക് 100-ൽ 99 വാങ്ങിക്കുക എന്നാലേ നമുക്ക് ജോലി കിട്ടുള്ളൂ. അതൊരു സ്യൂഡോ തോട്ടാണ്. ഇവിടെ നേരെ തിരിച്ചാൽ 70 വാങ്ങിക്കുക 60 വാങ്ങിക്കുക അതൊന്നും അവർക്ക് പ്രശ്നമല്ല. പക്ഷേ നമ്മൾ കാര്യത്തോട് അടുക്കുമ്പം അതെങ്ങനെ ചെയ്യുക, എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് അറിയണം. അതാണ് ഇവിടുത്തെ മെയിൻ ഇത്. പിന്നെ പാഷൻ, ഒരു കമ്പനിക്ക് എത്രത്തോളം പാഷനേറ്റ് ആണ് നിങ്ങൾ. കാരണം ചിലവർ ഇവിടെ വന്നിട്ട് ഒരു 6 മാസത്തെ ടെമ്പററി ജോബിന് വേണ്ടിയൊക്കെ ഓരോ കമ്പനിക്ക് അപ്ലൈ ചെയ്യും. പക്ഷേ ഒരു കമ്പനിയുടെ പെർസ്പെക്റ്റീവ് അവർ ഒരു ലോങ് റണ്ണിന് വേണ്ടിയാണ് നോക്കുന്നത്. ഞാൻ ഇന്ന ആളെ എടുത്താൽ ഇയാൾ 10 വർഷം 15 വർഷമൊക്കെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യും, അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ എനിക്ക് കിട്ടും, അങ്ങനത്തെ കുറേ തോട്ട് പ്രോസസ്സ് വെച്ചാൽ ഒരു റിക്രൂട്ടർ ഒരു ഇൻ്റർവ്യൂവിന് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പാഷനേറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മളൊരു കമ്പനിയോട് ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ഒക്കെ ചെയ്യത്തുള്ളൂ. നമ്മളിപ്പോൾ ചുമ്മാ ഇഷ്ടപ്പെടാത്തൊരു കോഴ്സ് പഠിച്ച് 100% വന്നാൽ ആദ്യത്തെ ഒരു 10 ദിവസം എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ ആദ്യത്തെ 1 മാസം എൻജോയ് ചെയ്യും. 2ാമത്തെ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ മനസ്സിലാവും നമ്മളെ കൊണ്ട് പറ്റാത്ത ജോലിയാണ്. പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് വന്നൊരു ജോലിയാണെങ്കിൽ നമ്മൾ എത്ര ദിവസം ചെയ്താലും എത്ര വർഷം ചെയ്താലും
നമുക്ക് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും. ഗ്രാജുവേഷൻ സെറമണിയിൽ പോവാം. അപ്പോൾ വളരെ വളരെ താങ്ക്സ് കേട്ടോ. താങ്ക്സ് ടു എവ്രി വൺ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ താങ്ക് യു സോ മച്ച്. ഇബ്രുവിനെ ഞാൻ ആക്ച്വലി പല വ്ളോഗിലും കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഈ ഡ്രീമിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുത്തു, ഒരു 4 years. പക്ഷേ അവൻ്റെ ഗ്രാജുവേഷൻ സെറിമണിക്ക് മുമ്പേ മൺഡേ, അതായത് ഇന്ന് ഫ്രൈഡേ ആണ്, മൺഡേ എയർബസിൽ ജോയിൻ ചെയ്യാൻ പറ്റി. എയർബസിൽ 22ാമത്തെ വയസ്സിൽ ജോലി കിട്ടുക, അതും UK കിട്ടുക എന്ന് പറയുന്നത് വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് ഒരു മൊമെൻ്റ് ആണ് കേട്ടോ. സോ അവരുടെ ഉമ്മയുടെയും ഉമ്മുമ്മയുടെയും പിന്നെ ബാക്കി എല്ലാ ആൾക്കാരുടെയും, ബിക്കോസ് ആ ഇബ്രു കഷ്ടപ്പെട്ടത് ഇബ്രുവിന് മാത്രമേ അറിയുള്ളൂ. ഇബ്രു വന്ന വഴികൾ ഇബ്രുവിന് മാത്രമേ അറിയത്തുള്ളൂ. നമ്മളെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും മുകളിലിരിക്കുന്ന ദൈവം, അതായത് അള്ളാഹു അല്ലെങ്കിൽ ആരാണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് തന്നിരിക്കും. അതിൻ്റെ റിസൾട്ടാണ് ദേ ഇബ്രുവിനെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയത്. ഇത് കണ്ട ഒരുപാട് പേർക്ക് ലൈക്ക് ഞാൻ പറയുന്നത് പോലെ, ഞാൻ പറയുന്നതിനെ കാട്ടി നല്ലതായിരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇബ്രുവിനോട് ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സെറിമണിയിലേക്ക് കടക്കാം. ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇബ്രുമോൻ്റെ ഈ ഡോറിൻ്റെ അകത്ത് കൂടി ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അവർക്ക് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പം നമ്മളും ഇവിടെ നിൽക്കുകയാണ്, കാരണം അവിടെ എല്ലാവരും ക്ലിയർ ചെയ്തു. ഓക്കെ, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. നമ്മൾ ലൈക്ക് ലെസ്റ്ററിൽ നമ്മുടെ DMU ഇങ്ങനെയല്ലായിരുന്നു. ഇവിടെ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ അതും എനിക്കും ആക്ച്വലി അത് കാണാൻ പറ്റി. നമുക്ക് നോക്കാം അവരുടെ വെയിറ്റിംഗ് എങ്ങനെയാണ്, അവരുടെ വരവ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. എന്നാ യമണ്ടൻ ഡോറാണെന്നറിയോ, ഇതൊരു കത്തീഡ്രലാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വെയിറ്റ്. ഗ്രാജുവേഷൻ സെറിമണിക്ക് വന്നിട്ട് ചേച്ചി എന്താ ആ വീഡിയോ കാണിക്കാത്തേ എന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഒരുപാട് ഗ്രാജുവേഷൻ സെറിമണി ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾ എൻ്റെ സ്റ്റോറിയിലൂടെയും വ്ളോഗിലൂടെയും കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ബർമിംഗ്ഹാം സ്റ്റുഡൻസിൻ്റെ ഗ്രാജുവേഷൻ സെറിമണി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം പോലെ തന്നെയാണ് എല്ലായിടത്തും. അപ്പോൾ പിന്നെ അത് കാണിച്ച് ബോറടിപ്പിക്കേണ്ട എന്ന് കരുതി. അപ്പോൾ ഇതേ നമ്മുടെ ഗ്രാജുവേഷൻ സെറിമണി കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇബ്രു വരാനായിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഏറ്റവും അധികം സ്റ്റുഡൻസിനോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ, ആരുടെ ഗ്രാജുവേഷൻ സെറിമണി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇവിടെ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ ഇബ്രുവിൻ്റെ ഗ്രാജുവേഷൻ സെറിമണി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ വ്ളോഗിലൂടെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായി കാണും, പക്ഷേ ഇവിടെ വന്നിട്ടുള്ള സ്റ്റുഡൻസിന് അതറിയില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു ആരാണ്, റിലേറ്റീവ് ആണോ, കസിൻ ആണോ, ബ്രദർ ആണോ എന്ന്. എനിക്ക് ഒരുപാട് പേര് നിങ്ങളിപ്പോൾ എന്നെ കാണുന്നത് പോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ടിക്ടോക്കിലൂടെയും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അവർ തന്നെയാണ്, അല്ലെങ്കിൽ അവർക്ക് ആരുമില്ല അവരുടെ കൂടെ ഗ്രാജുവേഷൻ സെറിമണിയിൽ ഒരു ഫാമിലി മെമ്പറായിട്ട് ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ ഗ്രാജുവേഷൻ സെറിമണി അറ്റൻഡ് ചെയ്യാൻ പോകും. പിന്നെ എനിക്ക് എൻ്റെ മോനൂസ് ഇല്ലാത്ത സ്ഥാനത്ത് ദൈവം ഒരുപാട് ബ്രദേഴ്സിനെ തന്ന് എന്നെ ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യും. എൻ്റെ കാലിൻ്റെ വേദന കാരണം ചില സ്ഥലങ്ങളിലൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും മാക്സിമം അവരെ ഫോൺ വിളിക്കുക, അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഞാൻ അവർക്ക് മെസ്സേജ് കൺവേ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെയും ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്ക് കാണാൻ പറ്റി, ഒരുപാട് ബ്രദേഴ്സിനെ സിസ്റ്റേഴ്സിനെ എനിക്ക് കിട്ടി, താങ്ക് ഗോഡ്. അതുകൂടാതെ ഇബ്രുവിൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സും ഉമ്മുമ്മയും ഒക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഞാനും ഭയങ്കര ഹാപ്പിയായി. ഈ UK എന്ന രാജ്യത്ത് വരാൻ നേരത്ത് മിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് കുറച്ച് ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ, നമുക്ക് ക്ലോസ് ആയിട്ടുള്ളവരെ നമുക്ക് കിട്ടാൻ ടൈം എടുക്കും. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആവുമ്പോഴാണ് ഫാമിലി ആയിട്ട് കൂടുതലും അറ്റാച്ച്ഡ് ആവുന്നത്. അതായത് നമ്മളുടെ മക്കളുടെ ഫ്രണ്ട്സിനെ, അവരുടെ ഫാമിലി, അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടാറുള്ളത്. പക്ഷെ ഞാൻ ഇവിടെ വന്ന അന്ന് തൊട്ടിട്ട് എനിക്ക് ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് ഫാമിലി ആയിട്ട് എനിക്ക് അറ്റാച്ച്ഡ് ആവാൻ പറ്റി. അപ്പോൾ അതിനൊക്കെ ഞാൻ ദൈവത്തോട് നന്ദി പറയുമായിരുന്നു. കാരണം ഈ ഒരു 7 വർഷം കൊണ്ട് ദൈവം ഇത്രയും അധികം ഞങ്ങളെ ബ്ലെസ് ചെയ്തതിന് ഞാൻ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ സെറിമണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇനി നെക്സ്റ്റ് പോക്ക്. ഗ്രാജുവേഷൻ സെറിമണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഒരു പബ്ബിൽ. ലോക്കൽ പബ്ബാണ്. നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇബ്രുമോൻ ഹാപ്പി? എന്നാ വേണമല്ലേ, വെരി ഹാപ്പി. ഉമ്മച്ചിയും ഉമ്മുമ്മയും എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതിനുവേണ്ടിയാണ് ഞാൻ വ്ളോഗ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഡോർ എവിടെ? ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറട്ടെ.
കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. സോ ഹെഡ്ഫോർട്ട്ഷെയറിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇബ്രൂനെ ആക്ച്വലി ഡ്രോപ്പ് ചെയ്തു. ഇവിടുന്ന് ഞങ്ങൾ നേരെ പീറ്റർബ്രോയിലേക്കാണ് പോകുന്നത്. ഞാൻ ഭയങ്കര പ്രൗഡാണ് കേട്ടോ, കാരണം ഇബ്രൂന് ഒരു എയർബസിൽ ജോലി കിട്ടുന്നതിലുപരി അവൻ എന്ത് കാര്യമാണ് ആഗ്രഹിച്ചത് അതിന് വേണ്ടിയിട്ട് അവൻ ഹാർഡ് വർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് തരും. പക്ഷേ എല്ലാവരും ഈ പറഞ്ഞതുപോലെ കുറച്ച് മടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിലും ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ദേ സനിക്കുട്ടനെയും നമ്മുടെ ട്വിങ്കിളിനെയും പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ ഞങ്ങൾ പ്രസന്ന ചേച്ചിയുടെ, അതായത് സിനി ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്, പീറ്റർബ്രോയിൽ. അവിടെ ഞങ്ങൾ എത്തി. അക്കയെ ആദ്യമായിട്ടാണ് സനിക്കുട്ടൻ കാണുന്നത് UK വന്നതിന് ശേഷം. അതിൻ്റെ ഹാപ്പിനെസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എല്ലാവരെയും കണ്ട സന്തോഷത്തിലാണ് ഞങ്ങൾ. ഒരുപാട് പേര് സിനി ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നു. അതുകൂടാതെ സിനി ചേച്ചിക്കും പ്രസന്ന ചേച്ചിക്കും ഡ്യൂട്ടി ആയിരുന്നു. നമ്മുടെ രാജീവ് ചേട്ടനാണ് നല്ല അടിപൊളി ഫുഡ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത്. അതുകൂടാതെ കുറേ ഗസ്റ്റുകൾ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് രാജീവ് ചേട്ടൻ്റെ ബ്രദറാണ് ജനുചേട്ടൻ്റെ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ രാജീവ് ചേട്ടൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഫുഡ്. ഇത് കഴിച്ച് ഞങ്ങൾ എപ്പം പ്രസന്ന ചേച്ചിയുടെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ്സ് കൊടുക്കേണ്ടത് നമ്മുടെ രാജീവ് ചേട്ടനാണ്. ഹാറ്റ്സ് ഓഫ് രാജീവ് ചേട്ടൻ. ഇത്രയും ഫുഡുകളൊക്കെ ഒരുക്കി ഞങ്ങൾക്ക് വേണ്ടി വെച്ച് കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഫാമിലി ആയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ആർക്കും മതിയാവുന്നില്ല. ആ സമയം കൊണ്ട് രാജീവ് ചേട്ടൻ അടുത്ത ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നും കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. വെരി ഗുഡ്. ചിക്കൻ കറി ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, സിൻസിൽ താണ്ട കുഞ്ഞിന് ചിക്കൻ ഓരോന്നോരോന്നായി പറക്കിയിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ഗീ റൈസും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഫ്രൈഡ് റൈസ് ഞാൻ കുറച്ചെടുക്കാൻ, എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡാണ് ഇത് രണ്ടും. ബീഫ് ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. കപ്പയും മീൻകറിയും കുറച്ച് വായി വെച്ച് തന്നു എല്ലാവരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടല്ലോ. ഇബ്രൂന്റെ ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് മൂവ്മെന്റ് ആയിരുന്നു. ഞങ്ങളും അത് അവന്റെ കൂടെ എൻജോയ് ചെയ്തു. ഒരുപാട് സ്റ്റുഡൻസ് ആക്ച്വലി ഇന്ന് ഗ്രാജുവേറ്റ് ചെയ്തു. അപ്പം എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്, വെൽ ഡൺ ടു യു ആൾ. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇന്നത്തെ ബഹളം ഇവിടെ ഓണത്തിന്റെ അവസാനിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒക്ടോബർ പകുതി വരെ ഓണമുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദർ ആണ് ഞങ്ങൾ മെയിൻ ആയിട്ട് പ്ലാൻ ചെയ്തത്. കാരണം എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. വലിയൊരു ആഗ്രഹമായിരുന്നു. ദൈവകൃപയാൽ എല്ലാവർക്കും UK വന്ന് ചേരാൻ പറ്റി. അപ്പോൾ നിങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്റെ കൂടെയുള്ള വ്ളോഗ് നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നാളെയും നമുക്ക് വലിയൊരു ഓണം സെലിബ്രേഷൻ ഉണ്ട് നമ്മുടെ പ്രസന്ന ചേച്ചിയുടെ വീട്ടിലും. വൈകിട്ടത്തെ വീട് എവിടെയാണെന്നും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ സിനി ചേച്ചിയുടെ വീട്ടിലായിരുന്നു നമ്മുടെ വൈകിട്ടത്തെ ഡിന്നറും പരിപാടികളും. അപ്പോൾ ഇത് കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. നാളെ രാവിലെ നമുക്ക് പുതിയ എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എപ്പിസോഡ് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കും. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരു വെറൈറ്റി ഐറ്റമായിട്ട് കാണാം. അതുവരെയ്ക്കും ഹാവ് എ ഗ്രേറ്റ് ഡേ ഗൈസ്. ടേക്ക് കെയർ. ഗോഡ് ബ്ലെസ്. ബൈ.